നിനക്കിങ്ങനെ ചെയ്യാൻ പറ്റൂ? അതാണ്ട് ചെയ്ത്. ഇതെന്തോ സാധനം? നല്ല മണം ഉണ്ടല്ലോ. ആരും കാണണ്ട. ആരെങ്കിലും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് എടുത്തോണ്ട് വാ. ഇതെന്തോ സാധനം? അയ്യോ, 2-3 മീനെ പിടിക്കാം. അയ്യോ, കാര്യമായിട്ട് വല്ലതും കഴിക്കാൻ. അയ്യോ, തലയിനകത്ത് ഇപ്പൊ രക്ഷിക്കണായിരിക്കാം. എന്തുവാടാ അപ്പുറത്ത് വീട്ടിലും വഴക്ക് കിടക്കുന്നല്ല, കാര്യമായിട്ട് നല്ല പ്രശ്നമുണ്ടല്ലോ. എന്തുവാ ഇന്നെന്തായാലും തീരുമാനമാവും എല്ലാത്തിനും. ഇച്ചിരി വെള്ളം കുടിക്കാൻ. വെള്ളം ഇവിടെ പോയി. എടാ ഇങ്ങനെ തുറക്കടാ, അപ്പം വെള്ളം വരും. വെള്ളം വന്ന്. ഇനി കുടിക്കാം. പിന്നെയും പോയത്. എനിക്ക് മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ മുറയില്ലാതെ. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കയറിയും കിടന്ന്. അതാകുമ്പോ ഇനി ആരും ശല്യം ചെയ്യാൻ വരത്തില്ലല്ലോ. ഇനി എന്നെ കൊണ്ടങ്ങ് നടന്നിറങ്ങാനങ്ങ്. ഇങ്ങനെ ഇറങ്ങുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെയാ. അതാകുമ്പോൾ നടന്നിറങ്ങണ്ടാലോ.